ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ഹൈഫ കിച്ചൺ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല കുളിരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിക്കൊക്കെ പോകാൻ ഇങ്ങനെ മടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കിച്ചണിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് മക്കളൊന്നും ഇവിടെ അല്ല, ഞാനും ചിഞ്ചും ബാബും മാത്രമേ ഉള്ളൂ. ചെറിയൊരു മൂന്നാളും ഇന്നലെ വീട്ടിൽ തന്നെ നിന്നേക്കാണ്. അപ്പോൾ ചിഞ്ചുവിന് എക്സാം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ പോന്നു. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ ഉമ്മ 4 മാങ്ങ തന്നതാണ് കേട്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തുടങ്ങിയിരിക്കണം അച്ചാറിടാനൊരു പൂതി. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ അച്ചാറിടാൻ ഇതൊന്ന് ഉപ്പൊക്കെ ഒന്ന് തിരുമ്മി വെക്കുകയാണ്. എന്നിട്ടാണ് ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇപ്പോൾ അടുപ്പിൽ കത്തിക്കാൻ പോകാനൊക്കെ മടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗ്യാസുമ്മ തന്നെ എന്നെല്ലാം ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ മാങ്ങയിൽ ഉപ്പൊക്കെ തിരുമ്മി വെക്കുകയാണ്. എന്നാൽ നമ്മൾ മറ്റുള്ള ജോലികളൊക്കെ തീരുമ്പോഴത്തേന് ഉപ്പൊക്കെ നല്ലോണം മാങ്ങയിൽ പിടിച്ചോളും. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒരു മുരിങ്ങാത്താളിപ്പും അതുപോലെ ഇവിടെ കുറച്ച് മീനുണ്ട്. മീനൊക്കെ ഉപ്പും മുളകും തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മാങ്ങ അച്ചാറും കൂട്ടിയിട്ട് അന്ന് ചോറുണ്ണണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ കറിവേപ്പില പറിക്കാൻ പോകുമ്പോൾ അപ്പം തന്നെ മുരിങ്ങ ഒടിച്ചിട്ട് പോരാന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രകൃതി കാണാൻ. ചിഞ്ചുമോൾക്കും ബാബുവിനും എൻ്റെ മുരിങ്ങാത്താളിപ്പും മീനൊന്നും പറ്റൂല കേട്ടോ. ഓർക്ക് നൂൽപുട്ടും ചിക്കൻ കറി ഉണ്ടാക്കണുണ്ട്. മുരിങ്ങമ്മലൊക്കെ ഇപ്പോൾ ഇല തെളിർത്ത് വരുന്നുള്ളൂ. വേനലായപ്പോൾ ഒക്കെ കൊഴിഞ്ഞു പോയതാണ്. എന്നാലും എനിക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയും കറിവേപ്പിലയൊക്കെ കൊണ്ട് കിച്ചണിക്ക് വന്നിട്ടുണ്ട് ഞാൻ. ഇനി ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ചിക്കന് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് പാരാനുള്ളൂ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം ആദ്യം. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ്മേൽ ഒരടുപ്പിൽ തേങ്ങ വറുക്കണമുണ്ട്, ഒരടുപ്പത്ത് നൂൽപുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എത്ര വൈകി കിച്ചണിക്ക് വന്നാലും പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ഈ കുക്കിംഗ് ഒന്നും അറിയാത്തൊരു സമയം ഉണ്ടായിന് കേട്ടോ. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ഉടനെ ഒന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഒരു ചായയും കൂടി ശരിക്കും ഉണ്ടാക്കാൻ അറിയില്ല ഇനി. അപ്പോൾ അന്നൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞ അപ്പം തന്നെ കല്യാണം കഴിച്ച് വിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ വല്യമ്മയൊക്കെ പറയും കേട്ടോ, ആരാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പഠിച്ചോന്നൊക്കെ പറയും. അത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടും. അല്ലാതെ കുക്കിങ്ങൊന്നും പഠിക്കാനൊന്നും അന്ന് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ കിച്ചണിലത്തെ കാര്യങ്ങളൊക്കെ അമ്മ തന്നെ നോക്കും. അടുപ്പത്തുള്ള പണികളൊക്കെ അമ്മ തന്നെ എടുക്കും, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് അടിച്ചു വാരൽ തുടക്കൽ അങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ എടുക്കലുള്ളതിന്. പിന്നെ ഉമ്മ ഇല്ലാത്ത ടൈമിൽ ഈ നോമ്പിനൊക്കെ ചിലപ്പോൾ പത്തിരിയൊക്കെ പൊടിയൊക്കെ ഞാൻ അഥവാ വാട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ പിന്നെ ഗതികേടും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഏറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ അങ്ങോട്ട് കുറച്ച് അടയൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ ഉമ്മാക്ക് അത്യാവശ്യമായിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കൊക്കെ പോകേണ്ടിയൊക്കെ വരുന്ന അന്നൊക്കെ ചിലപ്പോൾ നൂൽപുട്ടൊക്കെ ചൂടുകയാണെന്നുണ്ടെങ്കിൽ നൂൽപുട്ടൊന്നും പീച്ചാൽ ആച്ചിൻ്റെ ഉള്ളിൽ നിന്ന് ചാടൂല കേട്ടോ. അത്രയ്ക്ക് മുറുക്കേക്കാരം പൊടിയൊക്കെ. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ നൂൽപുട്ടൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ പോരും. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തൊക്കെ നോക്കാം. അന്നത്തെ കാലത്ത് അതൊന്നും പറ്റൂലല്ലോ, യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അന്നൊന്നും. അങ്ങനെ പിന്നെ ഉമ്മ ഉള്ള സമയത്ത് തന്നെ ഉമ്മ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഉമ്മാനോട് ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കി. ഉമ്മാൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ എല്ലാം പഠിച്ചത്. ഉമ്മ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ചിലപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പോൾ എന്നാലും ബാബുക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉമ്മ പറയും, അത് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചും. അങ്ങനെ ഒരുപാട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ പിന്നെ ശരിയായി വരൽ തുടങ്ങി. അപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ പഠിക്കുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ലൊരു മനസ്സാണ്. അപ്പോൾ എനിക്ക് കുക്കിംഗ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം നല്ലോണം മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പഠിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണം, അതേപോലെ ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ വെറുപ്പോട് കൂടിയിട്ട് കുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് ശരിയാവില്ല. പിന്നെ നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വിചാരിക്കണ പോലെ തന്നെ ഒക്കെ ശരിയായി വരും.
അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം നമ്മളെ ഭർത്താക്കന്മാരും അതേപോലെ നമ്മളെ ഉമ്മമാരും ഉപ്പമാരും മക്കളും കുഞ്ഞു മക്കളൊക്കെ അല്ലേ കഴിക്കണത്. അപ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുമ്പോൾ എല്ലാം ശരിയായി വരും. അല്ലാതെ എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്. ഒക്കെ അറിയണ പോലെ ഒക്കെ ഉണ്ടാക്കുക. എനിക്ക് ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ എല്ലാ ഒരുവിധം കുക്കിങ്ങൊക്കെ എനിക്കിപ്പോൾ അറിയാം. എല്ലാം തികഞ്ഞിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും അത്യാവശ്യത്തിനുള്ള കുക്കിങ്ങൊക്കെ ഇപ്പോൾ എനിക്കറിയാം. ആ ഒരു വിശ്വാസം എനിക്കുണ്ട് ഇപ്പം. അതുപോലെ തന്നെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു നമ്മൾ ചിന്തിക്കരുത്. നമ്മളൊരു വിശ്വാസത്തിൽ അങ്ങനെ പോവുക. അപ്പോൾ എന്നെക്കുറിച്ച് തന്നെ ചിലപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തലുകളും അതുപോലെ എന്തെങ്കിലുമൊക്കെ പറയണൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനതൊന്നും ചെവി കൊടുക്കലില്ല. സത്യം പറയാലോ, എനിക്കിപ്പോൾ ഇതൊരു ഹോബിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതൊക്കെ. സ്വന്തമായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാൻ തുടങ്ങിയതൊക്കെ. പക്ഷേ വരുമാനമൊന്നും ഇതിൽ നിന്ന് കിട്ടിയിട്ടൊന്നുമല്ല. എന്നാലും ഇപ്പോൾ മക്കളും ബാവും ഒക്കെ പറയും, എന്തിനാ റസീന വെറുതെ എൻ്റെ സമയം വേസ്റ്റാക്കി കളയണമെന്ന് പറയും എന്നോട്. എന്നാലും ഞാൻ നേരം വെളുത്ത സ്റ്റാൻഡ് എടുത്തിട്ട് കിച്ചണിക്ക് ഇറങ്ങും. ഈ പപ്പായ അവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പപ്പായ മരങ്ങളുണ്ട്. അപ്പോൾ നല്ല വലിയ പപ്പായാണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ അതുതന്നെയാണ് ഇന്ന് ജ്യൂസും ഇന്നത്തെ ഫ്രൂട്ട്സും അതുതന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നൂൽപുട്ട് ചുടലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇനി സ്നാക്സ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് വരുമാനം വേണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസം വേണം. അല്ലെങ്കിൽ അപ്പോൾ എനിക്ക് അതിലുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല, 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ഈ മലപ്പുറം കിച്ചണ് അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ ഞാനും കാണലുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിട്ട് ഞാനും തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. പക്ഷേ എൻ്റെ ചാനലിൽ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുപോലെ സബ്സ്ക്രൈബ്സും ഒക്കെ കുറവ് തന്നെയാണ്. എന്നാലും ഞാനിപ്പോൾ എന്നും അതേപോലെ ഞാൻ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെ വിടും. ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലതൊന്നും ഞാൻ നോക്കില്ല. വീഡിയോസ് ഞാൻ എന്നും ഇടും. എന്നും ഇട്ടിട്ടില്ലെങ്കിലും ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഓരോ വീഡിയോസ് ഇടും. മാഷാ അല്ലാ, എന്നെങ്കിലുമൊക്കെ എൻ്റെ ചാനലും വൈറലാവുന്നില്ല ആ ഒരു പ്രതീക്ഷയോടെ ഞാൻ ഇനിയും മുന്നോട്ട് പോവും. അപ്പോൾ ഇനി ഞാൻ ഈ മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മീനും ബ്രെഡ് റോളൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് അച്ചാറിട്ടെടുക്കാം. അപ്പോൾ മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട് ഇപ്പം, നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചതുകൊണ്ട്. അപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വന്നിട്ട് ഒരു 8 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം വേണ്ട കേട്ടോ, ഒരു 8 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി മൂത്ത് വന്നിട്ട് തീ ഓഫ് ചെയ്യുക, എന്നിട്ട് പൊടികൾ ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് പിന്നെ 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 3/4 ടീസ്പൂൺ കടുക് പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അതിൽ കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് കായത്തിൻ്റെ ചെറിയൊരു 2-3 പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി.
എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ വിനാഗിരി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ തീ ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് മാങ്ങ ചേർക്കാം. അപ്പോൾ തിളച്ച് വന്നിട്ട് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതിൽ. അപ്പോൾ ഉപ്പ് നമ്മളെ മാങ്ങൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ നമ്മൾ ഉപ്പ് നല്ലോണം ചേർത്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ മാങ്ങയിൽ. അപ്പോൾ ഇനി നോമ്പായതുകൊണ്ട് നോക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കണുള്ളൂ ഉപ്പ്. അങ്ങനെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി മുരിങ്ങയും കൂടെ ഒന്ന് താളിച്ചെടുത്താൽ അടുപ്പത്തുള്ള ജോലികളൊക്കെ തീരും. അങ്ങനെ ബാഗൊക്കെ കൊടുത്തു. ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അവർ നൂൽപുട്ടും ചായയൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ അപ്പോഴൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ മേലെ ടേബിൾ മേലൊക്കെ പോയിരുന്നിട്ടാണ് ചോറും മീനും അച്ചാറൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.